Now all of you listen here. I'm going to teach you one new method of subtraction without borrowing. Borrow cheyyathe thanne namukku borrow cheyyendi varuna numbers na borrow cheyyathe thanne namukku subtraction cheyyam. Okay, angane oru pudhiya method kodi padipichu tharam. ആർക്കെങ്കിലുമൊക്കെ ചെയ്യാൻ ഈസി ആയിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ആ രീതിയിൽ ചെയ്ത് പഠിച്ചോ. എക്സാമിന് ബോറോ ചെയ്താലും ബോറോ ചെയ്യാതെ ഇപ്പോൾ പറയുന്ന മെത്തേഡിൽ ചെയ്താലും മാർക്ക് തരും, കേട്ടോ. ഇനി ഇപ്പോൾ പറയുന്ന ഈ മെത്തേഡാണ് നിങ്ങൾ ബൈ ഹാർട്ട് ചെയ്ത് നിങ്ങൾ പഠിച്ചെടുക്കുന്നതെങ്കിൽ കുറച്ചുകൂടി അങ്ങോട്ട് വലിയ ക്ലാസ്സുകളിൽ പോകുമ്പോൾ നല്ല സ്പീഡിന് സബ്ട്രാക്ഷൻ ചെയ്യാൻ പറ്റും. ഓക്കെ, ബോറോ ചെയ്ത് നമ്മൾ വെട്ടി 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 എടുക്കുന്ന ആ ഒരു ടൈം വേണ്ട ഇനി പറയുന്ന മെത്തേഡ് ചെയ്യാൻ. ഓക്കെ, സോ ഓൾ ഓഫ് യു ലിസൺ ഹിയർ. 45 minus 37. Listen, നമുക്ക് സബ്ട്രാക്ഷൻ ആണെങ്കിൽ ഇവിടെ കിടക്കുന്ന 37ന്റെ കൂടെ താഴെ വരുന്ന നമ്പർ ആഡ് ചെയ്താൽ മുകളിലുള്ള നമ്പർ കിട്ടണം. എന്നല്ലേ സബ്ട്രാക്ഷൻ കറക്റ്റ് ആവോ? ഓക്കെ, അപ്പോൾ ഈ 7ന്റെ കൂടെ ഇവിടെ വരുന്ന ഏതോ ഒരു നമ്പർ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് 5 കിട്ടണം. 7ന്റെ കൂടെ എന്ത് ആഡ് ചെയ്താൽ 5 കിട്ടും? ഒന്ന് ഓർത്ത് നോക്കി. 7 എന്ന് പറയുന്ന നമ്പറിന്റെ കൂടെ എന്തും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ 5 കിട്ടും? കിട്ടുമോ? ഇല്ല, 7ന്റെ കൂടെ ഒന്നും ആഡ് ചെയ്താൽ 5 കിട്ടത്തില്ല. ബിക്കോസ് 7നേക്കാൾ ഒരു ചെറിയ നമ്പറാണ് 5. അപ്പൊ എന്തായിരിക്കും ഈ 5 കിടക്കുന്ന സ്ഥലത്ത്? ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻ വരുമ്പോഴല്ലേ ബോറോ വരേണ്ടത്. അപ്പൊ ബോറോ ചെയ്താൽ നമ്മളിവിടെ എന്താണ് ആ നമ്പറിനെ ആക്കുന്നത്? സാധാരണ 15. അപ്പൊ നമ്മുടെ മൈൻഡിൽ കാണുന്ന എന്ത്? 7ന്റെ കൂടെ ഏതോ നമ്പർ ആഡ് ചെയ്തപ്പോൾ ഇവിടെ 15 കിട്ടണം. 7ന്റെ കൂടെ ഏതോ ഒരു നമ്പർ ആഡ് ചെയ്തപ്പോൾ 15 കിട്ടണം. ബോറോ ചെയ്യേണ്ടി വരുന്ന നമ്പർ വരെയാണെങ്കിൽ അവിടെ കിടക്കുന്ന നമ്പറിന് +10 ആഡ് ചെയ്ത് നമ്മൾ മൈൻഡിൽ കാണണം. അപ്പൊ 7ന്റെ കൂടെ എന്തോ ആഡ് ചെയ്യുമ്പോൾ 15 കിട്ടണം. 7ന്റെ എന്ത് ആഡ് ചെയ്താൽ 15 കിട്ടും? 7 after 8, 9, 10, 11, 12, 13, 14, 15, 16. Sorry, 15 ആണ് കിട്ടേണ്ടത്. 8 after 7 after 8, 9, 10, 11, 12, 13, 14, 15, 8. അപ്പോൾ ഈ 8 ഉം 7 ഉം കൂടി ആഡ് ചെയ്യുമ്പോഴാണ് 15 കിട്ടുന്നത്. 15ന്റെ 5 അല്ലേ ഇവിടെ ഉള്ളു. ആ 1 ക്യാരി ഓവർ ടു ദി നെക്സ്റ്റ് ടേക്ക് അവേ. അടുത്ത ടേക്ക് അവേ ചെയ്യുന്ന പ്ലേസിലോട്ട് ആ 15ന്റെ 1 ഇങ്ങോട്ട് കൊടുക്കണം. അത് മാത്രമേ നമ്മൾ ഓർക്കേണ്ടതുള്ളൂ. ബോറോയിങ്ങിന്റെ ക്വസ്റ്റ്യൻ ആണെങ്കിൽ ആ കിടക്കുന്ന നമ്പറിന് 5 ആണെങ്കിൽ 15 എന്ന് ആലോചിക്കണം, 6 ആണെങ്കിൽ 16 എന്ന് ആലോചിക്കണം, ദെൻ അവിടെ കിടക്കുന്നത് 4 ആണെങ്കിൽ 14 എന്ന് ആലോചിക്കണം. അതെല്ലാം ചെയ്യുമ്പോൾ തന്നെ അതിൻ്റെ നമ്മൾ ഈ 5നെ 15 എന്നാണ് നമ്മൾ മൈൻഡിൽ കരുതുന്നതെങ്കിൽ അതിൻ്റെ 1 ക്യാരി ഓവർ ടു ദി നെക്സ്റ്റ് പ്ലേസ്. ആ നെക്സ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞാൽ ടേക്ക് അവേ ചെയ്യുന്ന പ്ലേസിലോട്ട് കൊടുക്കണം. ഇതിൻ്റെ കൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ 3 കൂടെ ഇപ്പോൾ എന്തും കൂടി വന്നു? 1 കൂടി വന്നു. അപ്പോൾ ഈ നമ്പർ എന്തായി? 4 ആയി. അപ്പോൾ ഈ നമ്പർ 4 ആണിപ്പോൾ. ഇനി ഈ 4ന്റെ കൂടെ എന്ത് ആഡ് ചെയ്താൽ 4 കിട്ടും? യെസ്, 4ന്റെ കൂടെ 0 ആഡ് ചെയ്താലേ 4 കിട്ടൂ. സോ വാട്ട് ഈസ് ദ ആൻസർ? 8 എന്നാണ് കിട്ടിയത്. ഇനി നമുക്ക് ബോറോ ചെയ്ത് നോക്കാം കറക്റ്റ് ആണോ എന്ന്. 45 minus 37. ബോറോ ചെയ്തേ, ഹിയർ ബിക്കം 3 ആൻഡ് ദിസ് ബിക്കം 15. 15 ന്ന് 7 മൈനസ് ചെയ്തപ്പോൾ 8, 3 ന്ന് 3 മൈനസ് ചെയ്തപ്പോൾ 0. അണ്ടർസ്റ്റാൻഡ്? ഓക്കെ, ലിസൺ ഹിയർ. അടുത്തൊരു ക്വസ്റ്റ്യനും കൂടി ചെയ്യാം. 385 minus 169. ഇവിടെ 5 ഉണ്ട്, നമ്മളിപ്പോൾ 5 വിശകലനം ചെയ്തേലേ ഉള്ളു. 2. ഓക്കെ, 382 minus 169. അപ്പൊ ആദ്യം നമ്മൾ നോക്കേണ്ടത് ബോറോ ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ആണോ അല്ലേ. ഓക്കെ, മുകളിൽ സ്മോളർ നമ്പർ വന്നാൽ ബോറോ ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ആണ്. ബോറോ ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ആണെങ്കിൽ നമ്മൾ എന്ത് കരുതണം? ഈ 2 എന്ന് പറയുന്നത് എന്തായിരിക്കും? 9ന്റെ കൂടെ എന്തോ ആഡ് ചെയ്യുമ്പോൾ 2 കിട്ടത്തില്ല. അതുകൊണ്ട് ആ നമ്പർ എന്താണ് നമ്മൾ മൈൻഡിൽ കരുതണം? ദാറ്റ് ഈസ് 12. അപ്പോൾ 9ന്റെ കൂടെ എന്ത് ആഡ് ചെയ്താൽ 12 കിട്ടും. 9 after 10, 11, 12. 9ന്റെ കൂടെ 3 ആഡ് ചെയ്താലാണ് നമുക്ക് 12 കിട്ടുന്നത്. അപ്പോൾ 9 plus 3, 12. 12ന്റെ 2 ഇവിടെ ഉണ്ട്. 1 ക്യാരി ഓവർ ടു ദ നെക്സ്റ്റ് പ്ലേസ്.
അത് ടേക്ക് അവേ ചെയ്യുന്ന പ്ലേസിൽ കൊടുക്കാവോ ഇവിടെ കൊടുക്കരുത് കേട്ടോ താഴെ കൊടുക്കാം അപ്പോൾ ഈ 6 ഇപ്പോ എന്തായി 7 ആയി അപ്പോൾ ഈ 6 ഇപ്പോ 7 ആണ് 7 ന്റെ കൂടെ എന്ത് ആഡ് ചെയ്താൽ 8 കിട്ടും യെസ് 7 ന്റെ കൂടെ എന്ത് ആഡ് ചെയ്താൽ 8 കിട്ടും 7 ന്റെ കൂടെ 1 ആഡ് ചെയ്താൽ 8 കിട്ടും ഓക്കേ ഇനി ഇപ്പുറത്തേക്ക് ഒന്നും ക്യാരി ഓവർ ഇല്ല നമുക്ക് ഈ 8 നെ 8 ആയിട്ട് തന്നെ കരുതിയാൽ ഇങ്ങോട്ട് ഒന്നും വരത്തില്ല ഈ 8 നെ 18 ആയിട്ടാണ് നമുക്ക് കരുതേണ്ടി വന്നതെങ്കിൽ ആ 1 ങ്ങ് താഴെ വന്നനെ ഓക്കേ നൗ ഹിയർ 1 ഈ 1 3 ആവാൻ എത്ര വേണം 2 ദാറ്റ് ഈസ് 213 ബോറോ ചെയ്ത് നോക്കാം കറക്റ്റ് ആണോ എന്ന് നിങ്ങൾ എക്സാമിനും ചെയ്യുമ്പോൾ രണ്ട് മെത്തേഡും കൂടി ചെയ്യണ്ട കേട്ടോ ഇത് കംഫർട്ട് ആവുകയാണെങ്കിൽ പിന്നെ ഇത് മാത്രം യൂസ് ചെയ്താൽ മതി ഇതിപ്പോ സെയിം ആൻസർ ആണെന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് മിസ് ബോറോയും കൂടി കാണിക്കുന്നത് രണ്ടും കൂടി ചെയ്ത് വെക്കണ്ട കേട്ടോ 169 ബോറോ ആണ് നിങ്ങൾക്ക് കംഫർട്ട് എങ്കിൽ ബോറോയും തന്നെ ചെയ്താൽ മതി രണ്ട് മെത്തേഡ് ഉണ്ടെന്ന് മിസ് പഠിപ്പിച്ചു തരുന്നതേ ഉള്ളൂ ഇതാണ് പിന്നീട് അങ്ങോട്ട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് വരുന്നത് ദെൻ ദിസ് ബിക്കം 7 ആൻഡ് ദിസ് ബിക്കം 12 3 7 മൈനസ് 6 1 3 മൈനസ് 2 2 213 അണ്ടർസ്റ്റാൻഡ് യു ക്യാൻ ഡു വൺ മോർ ക്വസ്റ്റ്യൻ സെവൻ മൈനസ് ടു ഹൺഡ്രഡ് എയ്റ്റി നയൻ ഓക്കെ 7 മൈനസ് 9 പോസിബിൾ അല്ല അപ്പോൾ ബോറോ ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ആണ് ബോറോ ചെയ്യേണ്ട ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇവിടെ എല്ലായിടത്തും 9 വന്നല്ലേ അപ്പോൾ ഇത് നമുക്ക് മാറ്റിക്കളയാം 8 കിടക്കട്ടെ എല്ലായിടത്തും എന്താ പറഞ്ഞെന്തോ 7 മൈനസ് 8 ആണെങ്കിൽ 7 നിന്ന് 8 നമുക്ക് സബ്ട്രാക്ട് ചെയ്യാൻ പറ്റത്തില്ല ബോറോ വരേണ്ട ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇതിന് 17 എന്ന് എടുക്കണം 8 കൂടെ എന്ത് ആഡ് ചെയ്താൽ 17 കിട്ടും യെസ് 8 പ്ലസ് 9 ഈസ് 17 17 വൺ ഇവിടെ കൊണ്ടുവന്ന് കൊടുക്കണം അപ്പൊ ഈ 8 ഇപ്പൊ എന്തായി 9 ആയി ബട്ട് 0 ആണ് മുകളിൽ 0 നിന്ന് 9 സബ്ട്രാക്ട് ചെയ്യാൻ പറ്റൂല അപ്പൊ ഇവിടെയും ബോറോ വേണ്ട സ്ഥലമാണ് അതുകൊണ്ട് ഈ നമ്പറിനെ നമ്മൾ 10 എന്ന് എടുക്കണം ഇവിടെ 9 ആണുള്ളത് ഇവിടെ 10 ആവണമെങ്കിൽ 1 വേണം ആ 10 1 ഇവിടെ ക്യാരി ഓവർ കൊടുക്കണം ഈ 2 ഇപ്പൊ എന്തായി 2 3 ആയി 3 കൂടെ 3 ആഡ് ചെയ്താൽ 6 കിട്ടും അണ്ടർസ്റ്റാൻഡ് സോ 607 മൈനസ് 288 ബോറോയിങ് മെത്തേഡിൽ ചെയ്ത് നോക്കിയേ ഹിയർ ഫ്രം ഹിയർ ഹാവ് ടു ടേക്ക് 5 ആകും ഇത് 10 ആകും ദെൻ 10 നിന്ന് അങ്ങോട്ട് കൊടുക്കും 9 ആകും 17 ആകും ഹിയർ 9 9 മൈനസ് 8 1 5 മൈനസ് 2 3 അണ്ടർസ്റ്റാൻഡ് ഈ ഒരു ഇതിലൊരു ടെക്നിക്ക് ആ ടെക്നിക്ക് അങ്ങ് മനസ്സിലാക്കിയാൽ മാത്രം മതി പിന്നെ നമുക്ക് ഈസി ആയിട്ട് ഇത് ചെയ്തു പോകാൻ പറ്റും ഓക്കെ രണ്ട് മെത്തേഡ് ആയാലും ഏതെങ്കിലും പഠിച്ചാൽ മതി ഏതാണോ നിങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ട് ആൻസർ കിട്ടുന്നത് ആ മെത്തേഡ് യൂസ് ചെയ്യാം ഓക്കെ Is it enough? Okay. So do some more questions in your rough book. ഈ ടൈപ്പിൽ കുറച്ച് ക്വസ്റ്റ്യൻസ് റഫ് ബുക്കിൽ ചെയ്ത് നോക്കുക ചെയ്ത് നോക്കുക ഈ മെത്തേഡും ചെയ്യണം ബോറോയിങ്ങും ചെയ്യണം രണ്ട് ആൻസറും കറക്റ്റ് ചെയ്യണമെന്ന് നോക്കണം ഓക്കെ ഒരു 10 ക്വസ്റ്റ്യൻസ് അങ്ങനെ ചെയ്ത് നോക്കുക എന്നിട്ട് എന്ത് ചെയ്യണം പിന്നെ നിങ്ങൾക്ക് ടൈം ഉള്ള സമയത്ത് ഒരു 10 ക്വസ്റ്റ്യൻസ് ഈ മെത്തേഡ് മാത്രം ചെയ്ത് നോക്കിയിട്ട് കിട്ടിയ ആൻസർ കറക്റ്റ് ആണോ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക അപ്പോൾ ഇതിലും കംഫർട്ട്